എകെജി സെന്ററിൽ നിന്നുള്ള ഉപദേശം വരുന്നതും നിർദ്ദേശം വരുന്നതും അതുപോലെ തന്നെ മാർഗദർശനം വരുന്നതുമെല്ലാം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് അറിവുള്ളവർ പറയുന്നതും വരാറുണ്ട്, അറിവില്ലാത്തവർ പറയുന്നതും വരാറുണ്ട്. പക്ഷേ എകെജിയുടെ വീട്ടിൽ നിന്നൊരു നിർദ്ദേശം വരിക, ഒരു കമന്റ് വരിക, ഒരു അഭിപ്രായം വരിക, ഒരു വീക്ഷണം വരിക എന്ന് പറഞ്ഞാൽ അതിന് കുറെ കൂടി മൂല്യമുണ്ട്. മൂല്യാധിഷ്ഠിതമായ ജീവിതത്തിന്റെ അന്നത്തെ കാലത്തെ ഒരു പ്രതീകമായിരുന്നു ആരാധ്യനായ എകെജി. തൊഴിലാളികളുടെ കാര്യം നിർവഹിക്കാൻ വേണ്ടി രണ്ടു മൂന്ന് തൊഴിലാളി നേതാക്കന്മാര് എകെജിയുടെ കാലുതൊട്ട് വന്ദിക്കാൻ വന്നപ്പോ കാലുകൊണ്ട് തന്നെ അവരെ തട്ടിമാറ്റി പറഞ്ഞു, തൊഴിലാളി നേതാക്കള് ഞങ്ങളെ പോലെയുള്ളവരുടെ കാലു പിടിക്കുക അല്ല വേണ്ടത്, ഞങ്ങളെ നേതാക്കന്മാരാക്കിയത് നിങ്ങളാണ്, അതുകൊണ്ട് ആധികാരികമായിട്ട് അഭിമാനത്തോടുകൂടി തല ഉയർത്തി നിന്ന് കാര്യങ്ങൾ പറയേണ്ട, നിങ്ങളെന്തിനാ കുനിഞ്ഞ് ഞങ്ങളുടെ കാല് തൊടുന്നത് എന്ന് എകെജി ചോദിച്ചിരുന്നു. അങ്ങനെയുള്ള എകെജിയുടെ കുടുംബത്തിലെ തറവാട്ടിലെ പ്രായമായ കുറേ പേര്, നല്ല പക്വത വന്നവര്, അവര് ശ്രീമതി നിർമ്മല സീതാരാമനോട് വ്യക്തമായിട്ട് പറഞ്ഞു, ഇ കെ നായനാർ ഇരിക്കുന്നിടത്തോളം കാലം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു നിലയും വിലയും ആത്മാഭിമാനവും ലക്ഷ്യബോധവുമെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം അതൊന്നും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ആ പ്രസ്ഥാനത്തെ ഉപേക്ഷിച്ച് ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരികയാണെന്ന് പറഞ്ഞു. മാത്രമല്ല, വളരെ വേദനയോടുകൂടി ഇരുത്തം വന്ന ആ കുടുംബാംഗം പറഞ്ഞത്, ആ ചെറിയ പയ്യൻ ഇറ്റലിക്കാരിയുടെ മകൻ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, അവരത് പറഞ്ഞില്ല, വിദേശത്ത് ചെന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ കള്ളൻ എന്ന് ഒരു സംസ്കാരവുമില്ലാത്ത, ഒരു വകതിരിവുമില്ലാത്ത, തലയ്ക്കകത്തും പുറത്തും ഒന്നും ഇല്ലാത്തവനെ പോലെ ഇത്രയും മോശമായിട്ട് സ്വന്തം രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയാൻ വിദേശ മണ്ണിൽ ചെന്ന് സാധിച്ച ആ പയ്യന് തന്നെത്താനെ ബോധം ഇല്ലെങ്കിൽ ആ അവന്റെ അമ്മയെങ്കിലും പറഞ്ഞ് തിരുത്തേണ്ടതായിരുന്നു. പക്ഷേ എകെജി അദ്ദേഹത്തിന്റെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കൊരു തെറ്റുപറ്റി. ഇറ്റലിക്കാരിയായിട്ടുള്ള സോണിയാഗാന്ധിക്ക് ഭാരതം ഒരു വാടക വീട് മാത്രമാണ്, ഇതൊരു കച്ചവട സ്ഥാപനമാണ്, എല്ലാ ഇറ്റലിക്കാർക്കും ഇന്ത്യ എങ്ങനെയാണോ അതുപോലെയാണ്. ഇവിടത്തെ ഒരാളെ അടിച്ചു മാറ്റിയിട്ട് ഭർത്താവാക്കി, അതിൽ രണ്ട് കുട്ടികളും ഉണ്ടായി. ആ കുട്ടികൾക്ക് കൊടുത്തത് അമ്മയുടെ മുലപ്പാലായ സ്ഥിതിക്ക് അമ്മയുടെ സ്വഭാവം ഉണ്ടാവാനേ സാധ്യതയുള്ളൂ. ആ അമ്മയുടെ സ്വഭാവം തന്നെ ഇതാണെങ്കിൽ മക്കൾക്ക് എങ്ങനെ ഇത് മാറ്റി പറഞ്ഞു കൊടുക്കാൻ അമ്മയ്ക്ക് സാധിക്കുക? ഏതായാലും എകെജിയുടെ കുടുംബത്തിൽ നിന്ന് ഇങ്ങനൊരു മാർഗനിർദ്ദേശം, ഈ വലിയ സംസ്കാരമൊന്നും ഇല്ലാത്ത, എന്താണ് പറയുന്നതെന്ന് പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത, ഭാവി പ്രധാനമന്ത്രിയായി മഹാഗഠബന്ധനിലെ എല്ലാവരും കൂടി അങ്ങ് പ്രൊജക്ട് ചെയ്യുന്ന, ഇലക്ഷന്റെ റിസൾട്ട് കഴിയുന്നത് വരെയെങ്കിലും പ്രൊജക്ട് ചെയ്യുന്ന ആ മനുഷ്യൻ സ്വന്തം ദേശത്തിലെ പ്രധാനമന്ത്രിയെ ഒരു കള്ളൻ എന്ന് 100% തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഗീബൽസിന്റെ തിയറി പോലെ ഒരു നുണ പല പ്രാവശ്യം ആവർത്തിക്കാൻ ആരോ അയാളോട് പറഞ്ഞു, ഇറ്റലിയിലെ പോപ്പോ അല്ലെങ്കിൽ അവരുടെ കീഴിലുള്ളവരോ ആയിരിക്കാം പറഞ്ഞത്. ആ ഗീബൽസിന്റെ തിയറി പറഞ്ഞു പറഞ്ഞ് കുറെയൊക്കെ ബോധമുള്ള ഭാരതീയരെ തനി ഫൂളാക്കാൻ വേണ്ടിയിട്ട് തലയ്ക്കകത്ത് ഒന്നുമില്ലാതെ, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി പോലും ഇല്ലാതെ ആരോ എംഫിൽ കൊടുത്തു എന്ന് പച്ച നുണയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് നുണ പറയുന്നു അല്ലെങ്കിൽ കള്ളനാണെന്ന് പറയാൻ എന്ത് അവകാശം എന്ന് എകെജി സെന്ററില് ഉള്ളവരല്ല, എകെജിയുടെ വീട്ടിലുള്ളവർ പറഞ്ഞതിനെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ആ അമ്മ ഉപദേശിച്ച് ഈ മകൻ നന്നാവുന്ന തോന്നണില്ല. ഭാരതീയരുടെ ഗതികേട് ഒരു കുടുംബ വാഴ്ചയ്ക്ക് വേണ്ടി കേരളത്തിലെ പത്രമാധ്യമങ്ങളും ബുദ്ധിജീവികളും എല്ലാം പ്രവർത്തിക്കുമ്പോൾ എകെജിയുടെ വീട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വരം വന്നതിൽ അഭിമാനിക്കാം. പ്രണാമം.